നമസ്കാരം. ജമ്മുവിലെ കാലൂചക് സൈനിക കേന്ദ്രത്തിന് മുകളിൽ ഞായറാഴ്ച രാത്രി രണ്ട് തവണ സംശയാസ്പദമായ രീതിയിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതായി റിപ്പോർട്ട്. രാത്രി 11:30-1:30 ഇടയിലാണ് ആസ്ഥാനത്തിനുള്ളിൽ ഡ്രോണുകൾ പ്രത്യക്ഷമായത്. രണ്ട് ഡ്രോണുകൾ സൈനികർ വെടിവെച്ച് തുരത്തി. ബ്രിഗേഡ് ആസ്ഥാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ക്വിക്ക് റിയാക്ഷൻ ടീം ഡ്രോണിന് നേരെ വെടിയുതിർക്കുകയുമായിരുന്നു. 1:30 എത്തിയ രണ്ടാമത്തെ ഡ്രോണിന് നേരെയും വെടിവെച്ചു. ഇതോടുകൂടി ഡ്രോണുകൾ പറന്നാകുന്നുവെന്ന് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ജമ്മു പഥാൻകോട്ട് ദേശീയപാതയിൽ കാലൂചക് പൂർമണ്ഡൽ റോഡിൽ കാലൂചക് സൈനിക കേന്ദ്രത്തിന് സമീപത്ത് രണ്ട് ക്വാഡ് കോപ്റ്ററുകൾ ശ്രദ്ധയിൽപ്പെട്ടതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡ്രോണുകൾക്ക് നേരെ സൈനിക ഉദ്യോഗസ്ഥർ 20 മുതൽ 25 റൗണ്ട് വരെ വെടിയുതിർത്തു. എന്നാൽ ഡ്രോണുകൾ ഇരുളിലേക്ക് നീങ്ങി മറഞ്ഞതായിട്ടാണ് വിവരം. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് ജമ്മുവിൽ പ്രത്യേകിച്ച് സൈനിക ആസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറി ആക്രമണം നടത്തുന്നതിന് പകരം വിദൂര നിയന്ത്രിത ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള സ്ഫോടനങ്ങൾ ഭീകരർ ഇന്ത്യക്കെതിരെ പരീക്ഷിക്കുകയാണ് എന്നതിന്റെ തെളിവാണ് ജമ്മു വിമാനത്താവളത്തിലെ വ്യോമസേനാ താവളത്തിൽ ഇന്നലെ പുലർച്ചെയുണ്ടായ ഇരട്ട സ്ഫോടനം. 1.5 കിലോഗ്രാം വീതമുള്ള രണ്ട് സ്ഫോടക വസ്തുക്കളാണ് വ്യോമസേനാ താവളത്തിനുള്ളിൽ പതിച്ചത്. ജമ്മുകശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് 2019 അതിർത്തിയിലുടനീളം സേന സുരക്ഷ ശക്തമാക്കിയിരുന്നു. നുഴഞ്ഞുകയറ്റം ദുഷ്കരമായ സാഹചര്യത്തിലാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പുതു ആക്രമണ നീക്കങ്ങളിലേക്ക് ഭീകരർ കടന്നത്. 2019 ജൂൺ മുതൽ പഞ്ചാബ്, ജമ്മുകശ്മീർ എന്നിവിടങ്ങളിലെ അതിർത്തി മേഖലകളിൽ പാക് ഡ്രോണുകളുടെ സാന്നിധ്യം ഉണ്ട്. ആയുധങ്ങളും ലഹരി വസ്തുക്കളും കടത്തുന്നതിന് പുറമെ ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കും ഡ്രോണുകൾ ഉപയോഗിക്കാമെന്ന മുന്നറിയിപ്പ് സുരക്ഷാ സേനകൾക്ക് ഇന്റലിജൻസ് ബ്യൂറോ മുൻപ് നൽകിയിരുന്നു. നിലവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകളെ സേനാംഗങ്ങൾ വെടിവെച്ച് വീഴ്ത്തുകയാണ് പതിവ്. ഒന്നും തെറ്റാതെ വെടിവെക്കുന്ന സേനാംഗങ്ങൾക്കാണ് ഇതിന്റെ ചുമതല. ഡ്രോണുകൾ വ്യക്തമായി കണ്ടാൽ മാത്രമേ വെടിവെച്ച് വീഴ്ത്താൻ സാധിക്കൂ. സേനാംഗം ഉപയോഗിക്കുന്ന തോക്കിന്റെ ദൂരപരിധിയേക്കാൾ ഉയരത്തിലാണ് ഡ്രോൺ പറക്കുന്നത് എങ്കിൽ അതിനെ വീഴ്ത്തുക ബുദ്ധിമുട്ടാണ്. സേനാംഗങ്ങളുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ രാത്രിയിലാണ് ഡ്രോണുകളിൽ അധികവും പാക് മേഖലയിൽ നിന്നെത്തുന്നത്. രാത്രിയിലെ ഇരുട്ടിലും ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്താൻ സാധിക്കുന്ന ആയുധങ്ങളും സാങ്കേതിക വിദ്യയും തങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന് ഏതാനും വർഷങ്ങൾ മുൻപ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് BSF അഭ്യർത്ഥിച്ചിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ജമ്മുവിലെ ടെസ്റ്റിന് പിന്നാലെ കൂടുതൽ ആക്രമണങ്ങൾക്ക് ഭീകരർ മുതിരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പഠാൻകോട്ട് ഉൾപ്പെടെ ഉത്തരേന്ത്യയിലെ സേനാ താവളങ്ങളിലെല്ലാം സുരക്ഷ ശക്തമാക്കി. ഡ്രോണുകളെ ഫലപ്രദമായി നേരിടാനുള്ള തന്ത്രങ്ങൾ സുരക്ഷാ സേനകൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഭാവിയിലെ പോരാട്ടങ്ങളിൽ ഡ്രോണുകളുടെ സാന്നിധ്യവും നിർണായകമാകുമെന്നതിനാൽ അവയ്ക്കെതിരായ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള ആയുധ കടത്തിനും ആക്രമണങ്ങൾക്കും പാകിസ്ഥാന് ഡ്രോണുകൾ ലഭ്യമാക്കുന്നത് ചൈനയെന്നാണ് വ്യക്തമാകുന്നത്. ചൈനയിൽ നിന്ന് വാങ്ങുന്ന വില കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ച് 2019 മുതൽ ആയുധങ്ങളും ലഹരിമരുന്നും വ്യാജ നോട്ടുകളും പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് കടത്തുന്നുണ്ട്. ഹെക്സാകോപ്റ്റർ, ക്വാഡ് കോപ്റ്റർ എന്നീ വിഭാഗങ്ങളുള്ള ഡ്രോണുകളാണ് പാക് ഭീകരർ ഇതിനായി ഉപയോഗിക്കുന്നത്. 900 കിലോ സ്ഫോടക വസ്തുക്കൾ വഹിച്ച് പറക്കാൻ കെൽപ്പുള്ള ആയുധസജ്ജമായ 50 ഡ്രോണുകൾ 2020 ഡിസംബറിൽ ചൈന പാകിസ്ഥാന് കൈമാറിയിരുന്നു.